മലയാളത്തിൽ ഫസ്റ്റ് 500 കോടി അടിക്കാൻ പോകുന്ന സിനിമ, മലയാളത്തിലെ KGF. എങ്ങനെ KGF? പാൻ ഇന്ത്യ ലെവലില്, എവിടെ പാൻ ഇന്ത്യ ലെവലിൽ, ഇവിടെ കേരളത്തിലൊന്നുമല്ല, പാൻ ഇന്ത്യ ലെവലിൽ തരംഗമാകാൻ പോകുന്ന സിനിമ, മലപ്പുറം കത്തി, അമ്പും വില്ലും, അവസാനം പടം ഇറങ്ങിയപ്പോഴോ അവഗുദ. ഒലക്കൻ്റെ മൂടാണ്. ഈ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴല്ലോ കരയണോ അതോ ചിരിക്കണോ എന്നുള്ളൊരു ഫീലായിരുന്നു. സംഭവം, ഞാൻ ദുൽഖറിൻ്റെ ഫാനൊന്നുമല്ല, പക്ഷെ ദുൽഖറിൻ്റെ സിനിമകൾ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരു തന്നെ. കാരണം മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റോറി സെലക്ഷൻ്റെ കാര്യത്തിൽ ഇങ്ങനെ മുൻപന്തിയിലായിരിക്കും ഈ പടം ഇറങ്ങണ വരെ കേട്ടോ. ഇനി അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ ഒരു പടത്തിൻ്റെ മേലും ഓവർ എക്സ്പെക്റ്റേഷൻ കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഏത് പടത്തിനും എക്സ്പെക്റ്റേഷൻ കൊടുത്താൽ, എങ്ങനെ ഓവർ എക്സ്പെക്റ്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ പടങ്ങളൊന്നും തിയേറ്ററിൽ മര്യാദയ്ക്ക് ഓടിയ ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയുടെ മേലിൽ ഞാൻ ഒരു എക്സ്പെക്റ്റേഷനും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ സിനിമ റിലീസ് ചെയ്യുന്ന ഒരു ദിവസം മുന്നേ ഈ പടം മലയാളത്തിൽ ഒരു പെരിയ സംഭവം ചെയ്യുമെന്ന് പറഞ്ഞാൽ പോയി കണ്ടത്. പക്ഷേ ആ വാക്ക് ഇത്രമാത്രം ലോജിക്കായിട്ട് കണക്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമ മലയാളത്തിലെ തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. 45 കോടി രൂപ എന്ന് പറഞ്ഞ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണ്. ഈ സിനിമയുടെ പ്രശ്നം ഇവിടെ കിടക്കുന്നത് വെച്ചാൽ, ഈ ചിത്രത്തിന് കപ്പിത്താൻ്റെ കൈക്കലാണ്, അതായത് ഈ ചിത്രത്തിന് ഡയറക്ടറിൻ്റെ കൈക്കലാണ്. ജോഷി സാറ് കുറച്ച് കാലങ്ങളായിട്ട് മലയാളത്തിൽ നല്ല നല്ല മാസ് സിനിമകൾ എടുക്കുന്ന ജോഷി സാറിൻ്റെ മകനായിട്ടുള്ള അഭിലാഷ് ജോഷി ചെയ്യുന്ന ഫസ്റ്റ് സിനിമ, പുള്ളി ചെയ്യുന്ന ഫസ്റ്റ് സിനിമ, അത് ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ വരുന്ന സിനിമ, പുള്ളിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ആ എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ കുറവ് സിനിമയിൽ എങ്ങും കാണാൻ പറ്റും. ഒരു മാസ് സിനിമ എടുക്കണമെങ്കിൽ മാസ് സിനിമ തന്നെ ആയിട്ട് എടുക്കണം, അല്ലാതെ ആ മാസ് സിനിമയിൽ ഫാമിലി കണ്ടൻറ്റ് കൊണ്ടുവരണം എന്ന് വിചാരിച്ച് ഇമോഷനിൽ കുത്തി നിറച്ച് കഴിഞ്ഞാൽ അത് മാസ് സിനിമയാകില്ല, അത് വേറെ പലതും ആകും. ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഞാനൊരു സീരിയൽ കണ്ട പോലെയാണ്. എവിടെ നോക്കുകയാണെങ്കിലും അലർച്ചയും സെൻറ്റിമെൻസും കരച്ചിലും മാത്രമേ ഉള്ളായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഫസ്റ്റ് ഹാഫിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഒരു സംഭവം പോലും ഇല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് ശരിക്ക് വെറുത്തു പോയി, പക്ഷേ എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പണ്ട് ഭീഷ്മപർവൻ സിനിമ കാണാൻ പോയ നേരത്ത് എനിക്ക് സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഒരു രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫാണ് എന്നോട് കീപ്പെടുത്തി കളഞ്ഞത്. അതുപോലെ തന്നെ ഒരു വലിയൊരു പ്രതീക്ഷയിൽ സെക്കൻഡ് ഹാഫും കാണാനിരുന്നു. സെക്കൻഡ് ഹാഫ് തിരക്കിടില്ലാതെ വന്നിട്ടുണ്ട്, പക്ഷേ അത്ര വലിയ സംഭവമായിട്ട് വന്നിട്ടില്ല. തിരക്കിടില്ലാത്ത നല്ല രീതിയിൽ തന്നെ സെക്കൻഡ് ഹാഫ് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി എത്തിയിട്ടുണ്ട്. ഈ വോയിസ് സിനിമയിൽ കിട്ടാത്ത ഒരു ഗോസ്പോം പറഞ്ഞാൽ ഈ ചിത്രത്തിന് ലാസ്റ്റ് 10 മിനിറ്റാണ്. ക്ലൈമാക്സ് ഒന്നും പറയാനില്ല. മലയാളത്തിലെ തന്നെ ഒരു മാസ്റ്റർ പീസ് ക്ലൈമാക്സാണ്. ജോൺ വീക്ക് മൂവികളൊക്കെ ഇൻസ്പയർഡായിട്ടാണ് ക്ലൈമാക്സ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് വൺ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ക്ലൈമാക്സിന് ശരിക്കും രോമക്കൊന്ന് പൊന്നിയത്, ശരിക്കും അവിടെയാണ് ഗോസ്പോമ്പ് ഫീൽ ചെയ്തത്. ഓരോ സീൻസും ക്ലൈമാക്സ് വേറെ ലെവലായിരുന്നു. ഈ പടം മൊത്തത്തിൽ ഒരു ആവറേജ് അല്ലെ, ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ സംഭവം. പക്ഷേ ക്ലൈമാക്സ് ഒരു മാസ്റ്റർ പീസ് ആയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ആ സീൻസിൽ കാര്യമായിട്ട് ഡയറക്ടർ പണിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ സീൻസിലും അടപടനമായിട്ട് മൂജിയിട്ടുണ്ട്. നല്ല അണുബോംബ് പോലുള്ള ഐറ്റങ്ങൾ എടുത്തിട്ടുള്ളത്, പക്ഷേ പൊട്ടിക്കാറ്റങ്ങൾക്ക് അറിയില്ല. ഇതിൻ്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ, അല്ലെ മ്യൂസിക് BGM ഒക്കെ പറഞ്ഞാൽ ടോപ്പ് നോച്ചാണ്. നമുക്ക് ആ യൂട്യൂബിൽ തന്നെ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ കയറി വരും. പക്ഷേ ഇതിൻ്റെ എഡിറ്റിംഗിൽ പറഞ്ഞാൽ ഇവന്മാർ മണ്ടന്മാരായതാണോ അത് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഒരു സീനിൽ പോലും പക്കയായിട്ട് BGM സെറ്റ് ചെയ്തിട്ടില്ല. ആകെ ക്ലൈമാക്സിൽ മാത്രം BGM നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പല സീൻസിലും BGM വളരെ ബിലോ ആവറേജ് ആയി പോയി. നല്ല അണുബോംബ് പോലെ കിടക്കുന്ന, അല്ലെ അണുബോംബ് പോലെ പൊട്ടിക്കാൻ കഴിയുന്ന നല്ല BGMഉം തീം മ്യൂസിക്കും കൈക്കലുണ്ട് ഇവരുടെ അടുത്ത്. പക്ഷേ അത് എഡിറ്റിംഗിൽ മര്യാദയ്ക്ക് യൂസ് ചെയ്തിട്ടില്ല. ചില സീൻസുകളൊക്കെ ഉണ്ടല്ലോ, ഒരു BGM എന്ന് പറഞ്ഞാൽ ആ സീന് വേറെ ലെവലായിരിക്കും. പക്ഷേ ഇവന്മാരുടെ അടുത്ത് നല്ല സാധനം ഉണ്ടായിട്ട് പോലും അത് യൂസ് ചെയ്യാതെ വേസ്റ്റായിട്ട് കഴിഞ്ഞ് എഡിറ്റിംഗിൽ നല്ല മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഈ പടത്തിൻ്റെ മെയിൻ പ്രശ്നം ഇവിടെ കിടക്കുന്നത് വെച്ചാൽ 3 മണിക്കൂറായി പടം ഉള്ളത്. അറൌണ്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2 മണിക്കൂറും 57 മിനിറ്റ്. ഈ 57 മിനിറ്റിലും ഈ പടത്തിൽ ആകെ ഒരു 10 മിനിറ്റ് സംഭവം കിടിലനായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല എൻഗേജിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി വരുന്ന 2 മണിക്കൂർ 47 മിനിറ്റ് പറഞ്ഞാലും വളരെ ലാഗായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം സ്റ്റോറിയിൽ വരുന്ന പ്രശ്നം, തിരക്കഥയിൽ വന്നിട്ടുള്ള പ്രശ്നം, എൻഗേജിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഇല്ല, BGMന് വന്നിട്ടുള്ള പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ ഒരു നായകൻ, ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ എപ്പോഴും എന്താ പറയുക മെയിൻ ക്യാരക്ടറായിട്ടുള്ള നായകനെയാണ് അവിടെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണം. മൂപ്പരങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണം. നല്ല മാസ് സീൻസുകൾ വെക്കണം, അപ്പോഴാണ് ഓഡിയൻസ് അത് എൻഗേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു പടത്തിലും, ഒരു മാസ് പടത്തിന് ഒരിക്കലും 3 മണിക്കൂർ എന്ന് പറഞ്ഞ ടൈം ലൈം ഒരിക്കലും സെറ്റാവില്ല. പക്ഷേ എൻഗേജിംഗ് ആയിട്ടുള്ള ഫാക്ടറി സിനിമയെ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണ്, ഈ പടം ചെയ്യേണ്ടത് ഒരിക്കലും അഭിലാഷ് ജോഷിയല്ല. ഇങ്ങനൊരു സ്റ്റോറി ചെയ്യാം മലയാളത്തിലെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഡയറക്ടർ അമിൽ നീരദാണ്. അമിൽ നീരദിൻ്റെ അടുത്ത് ഈ പടം കിട്ടിയിട്ടുണ്ടല്ലോ, ഈ പടം വേറെ ലെവലായിരിക്കും. മലയാളത്തിലെ സകല റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യാൻ പറ്റും. മൂപ്പര കൈക്ക് ഈ പടം കിട്ടിയിട്ടുണ്ട്. കാരണം മൂപ്പരാണ് കറക്റ്റ് കപ്പിത്താൻ. മൂപ്പർക്ക് അറിയാം എവിടെ ഓഡിയൻസ് കൈയടിക്കും കൂക്കും, എവിടെ ഓഡിയൻസിന് രോമാഞ്ചം ഫീൽ ചെയ്യുന്നു. കറക്റ്റ് അറിയുന്ന ഡയറക്ടറാണ്. ഭീഷ്മപർവത്തിൽ കണ്ടതാണ്. ഭീഷ്മപർവം ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ് കേട്ടോ.
അങ്ങനെ കൽപ്പുള്ള ഒരു ഡയറക്ടറാണ് അമൽ നീരദ്. ഈ പടം അമൽ നീരദിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പടം വേറെ ലെവലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി ഈ പടം വന്ന നേരത്തെ പറഞ്ഞാൽ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹൈപ്പിനുള്ള വക ഈ പടം ഒരിക്കലുമില്ല. ജസ്റ്റ് ഒരു ആവറേജിലെ ഓക്കെ ഓക്കെ എന്നുള്ള ഒരു ഫീല് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് വരുന്ന ഒരു ക്ലൈമാക്സ് ഉണ്ട്. എനിക്ക് 150 rupees കൊടുത്തതിൽ മുതലായി തോന്നിയത് ആ ക്ലൈമാക്സ് മാത്രമാണ്. ഒരു 10 minutes തിരക്കെ വരുന്ന ക്ലൈമാക്സ് അത് സൂപ്പറായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഒരുപാട് താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ദുൽഖറിൻ്റെ പെർഫോമൻസ് ഓക്കെ, ബാക്കിയുള്ള പലവരും എന്ന് പറഞ്ഞാൽ വില്ലൻ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഓരോ പറഞ്ഞാൽ ക്യാരക്ടറൈസേഷൻ പക്കായിരുന്നു, എല്ലാവർക്കും കറക്റ്റ് റോളാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് സ്ക്രീൻസ് വന്ന സമയത്തല്ല, സിനിമയിൽ അത് വന്ന നേരത്തെ അത്ര പക്കായിട്ട് വന്നിട്ടില്ല. കുറേ പോരായ്മകൾ സിനിമയിലുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചെങ്കിൽ പറയാൻ പറ്റും, പ്രതീക്ഷിച്ച ആ ഒരു ഹൈപ്പിനുള്ള അല്ലെങ്കിൽ ഇവർ പ്രൊമോട്ട് ചെയ്ത രീതിയിൽ ഹൈപ്പ് കയറ്റിയ ആ വകയ്ക്ക് ഈ ഒരു പടം ഇല്ല. പക്ഷേ പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷ ഒന്നും വെക്കാതെ പോകുകയാണെങ്കിൽ ഇഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പടം തിയേറ്ററിൽ തന്നെ കാണും. തിയേറ്ററിലല്ലാതെ ഈ പടം OTT വരുന്ന സമയത്ത് കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പറയുകയാണേ നിനക്ക് ഇഷ്ടപ്പെടില്ല. തിയേറ്റർ എലമെൻറ്റ്സ് തിയേറ്ററിന് വേണ്ടി കാണാൻ വേണ്ടി മേക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ്. മാസീൻസ് ഒക്കെ കുറവാണ്, പക്ഷേ തിയേറ്ററിൽ സിനിമ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു പടം ഒന്ന് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു മാസ് സിനിമയാണ്, അതുകൊണ്ട് തിയേറ്ററിൽ മസ്റ്റ് വാച്ചബിളാണ്. തിയേറ്ററിൽ പോയി കണ്ടാലേ ഈ പടം ഇഷ്ടപ്പെടുള്ളൂ, അല്ലാത്ത പക്ഷേ ഈ പടം നിങ്ങൾക്ക് ചവറായിട്ടേ തോന്നുള്ളൂ. എനിക്ക് ഈ ഒരു പടം ഒരു ആവറേജ് ആവറേജ് അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. പിന്നെ സിനിമ ക്യാമിയോ റോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ വിചാരിച്ച പോലെ ഒരു വലിയൊരു സ്റ്റാർ ഒന്നും സിനിമയെ ക്യാമിയോ റോളിൽ വന്നിട്ടില്ല. സൗബി മാത്രം ക്യാമിയോ റോളിൽ വന്നിട്ടുണ്ട്, വേറെ ആരും സിനിമയിൽ ക്യാമിയോ റോളിൽ ഇല്ല. പിന്നെ പക്ഷേ പടത്തിന് അവസാനമായിട്ട് ഒരു എൻഡ് സീനിൽ ഒരു ജസ്റ്റ് ഒരു ആളെ കാണിക്കുന്നുണ്ട്, പക്ഷേ മുഖം കാണിക്കുന്നില്ല, ആരാന്ന് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതയാണ് അവിടെ കാണിക്കുന്നത്. ഒന്നാം ഭാഗം തന്നെ കാണാൻ എന്ത് പടാപ്പാടാ പറ്റാറിയോ. ഈ പടം കണ്ടോ, കിങ്ങൾക്ക് ഇഷ്ടപ്പെടുക കാര്യം കയറില്ല.